നമസ്കാരം, ഏവർക്കും ഡോൺസ് ക്ലാഷ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യത ലഭിക്കാൻ മറ്റ് ഏതൊരു ടീമിനെയും ആശ്രയിക്കേണ്ട എന്നുള്ള രീതിയിലുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അത് എന്താണ് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത് എങ്ങനെയായിരുന്നു, പ്ലേ ഓഫ് സാധ്യത ലഭിക്കണമെങ്കിൽ മുംബൈ FC കളി കാത്തിരുന്ന് കാണേണ്ടിയിരുന്നു. എന്നാൽ ആ കണക്കൊക്കെ വിട്ടു കളഞ്ഞേക്ക് നമ്മൾ പുതിയൊരു രീതിയിലാണെങ്കിൽ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത്. ആ രീതി എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ മുഴുവൻ പറയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. ദിസ് ഇസ് ഡോൺസ് ക്ലാഷ് ആൻഡ് ഈ വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ ാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL സീസൺ കടന്നുപോയത്. അത് പറയാതിരിക്കാൻ സാധിക്കില്ല, കാരണം എല്ലാ ആരാധകരും വളരെ നിരാശപ്പെട്ടു. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ വിട്ടുകളയാൻ ഒരു ആരാധകനും സാധിക്കില്ല, കാരണം ദേ ആർ ടു ഫാൻസ് ആൻഡ് ദേ ആർ ദ മല്ലപ്പള്ളി. ഒരിക്കലും അവരെ വിട്ടുകളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സൂപ്പർ കപ്പ് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് മുംബൈ സിറ്റിയുടെ കളി പരിശോധിച്ചിട്ട് വേണം കേരള ബ്ലാസ്റ്റേഴ്സിന് ക്വാളിഫൈ ചെയ്യാനുള്ള പ്രശ്നം നിലനിൽക്കുകയാണ്. എന്നാൽ അതൊന്നും നമുക്ക് ആവശ്യമില്ല. അല്ലാതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ക്വാളിഫൈ ചെയ്യാവുന്നതല്ല. അതെങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. സംഭവം ഇത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ സൂപ്പർ കപ്പിന്റെ നിയമം അനുസരിച്ച് ISL നിന്നും 8 ടീമുകളും ഐ ലീഗിൽ നിന്നും 8 ടീമുകളും, അങ്ങനെ 16 ടീമുകളാണ് സൂപ്പർ കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നത്. എന്നാൽ ISL നിയമത്തിൽ നമുക്ക് അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളത് ആദ്യത്തെ 6 ടീമുകൾ മാത്രമാണ് ക്വാളിഫൈ ചെയ്യുകയുള്ളൂ എന്ന്. എന്നാൽ മറ്റ് ഐ ലീഗിലാണെങ്കിലും 6 ടീമുകൾ മാത്രമാണ് ക്വാളിഫൈ ചെയ്യുക. അപ്പോൾ 12 ടീമുകൾ, ബാക്കി 4 ടീമുകൾ നമുക്ക് അവശേഷിക്കുന്നു. അതിൽ ISL നിന്നും 2 ടീമുകളും ഐ ലീഗിൽ നിന്നും 2 ടീമുകളും തമ്മിലുള്ള ഒരു ക്വാളിഫയർ നടക്കുന്നുണ്ട്. ആ ക്വാളിഫയറിൽ വിജയിച്ചു കഴിഞ്ഞാൽ സിമ്പിളായി മറ്റൊരു ടീമിനെയും ആശ്രയിക്കാതെ തന്നെ നമുക്ക് തീർച്ചയായിട്ടും ക്വാളിഫൈ ചെയ്യാവുന്നതാണ്. ഇത്രയും സിമ്പിളാണ്. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ തോറ്റുപോയത്. സൂപ്പർ കപ്പും നമുക്ക് ലഭിക്കില്ല. അപ്പൊ 2 വേ ആണ് നമുക്കിപ്പോ തുറന്നു ലഭിക്കുന്നത്. ഒന്ന്, മുംബൈ സിറ്റിയെ പരാജയപ്പെട്ടാൽ, ക്ഷമിക്കണം, മുംബൈ സിറ്റി പരാജയപ്പെട്ടാൽ നമുക്ക് സിമ്പിളായി ക്വാളിഫൈ ചെയ്യാം. അതല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം കഴിവിലൂടെ ക്വാളിഫൈ ചെയ്യാവുന്നതാണ്. 2 ഓപ്ഷനുകൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ കേരള ബ്ലാസ്റ്റേഴ്സ് തീർച്ചയായും വിജയിക്കും എന്ന് പ്രതീക്ഷിക്കാം. കാത്തിരുന്ന് കാണാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൂപ്പർ കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ചാനലിൽ തീർച്ചയായിട്ടും ഫുൾ റിവ്യൂസ് ആൻഡ് ഫുൾ ന്യൂസ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി, മറ്റൊരു ന്യൂസുമായി, മറ്റൊരു അറിവുമായി കാണുന്നവരേക്കും ബൈ ബൈ ഗായ്സ്. ദിസ് ഇസ് ഡോൺസ് ക്ലാഷ്. താങ്ക്സ് ഫോർ 7K സബ്സ്ക്രൈബേഴ്സ്. ബൈ ബൈ.